മഴക്കാലത്ത് നമുക്ക് സാധാരണ ഉണ്ടാവാറുള്ള ജലദോഷം, തൊണ്ടവേദന പോലുള്ള അസുഖങ്ങൾക്കുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ ഉമ്മ വീട്ടിലുണ്ടാക്കി തരാറുള്ള ഒരു ഡ്രിങ്കാണിത്. ഞാനും ഇപ്പോൾ കുട്ടികൾക്ക് ജലദോഷം പനിയൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല ഫലം കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിവിടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഞ്ഞിക്കൂർക്ക അല്ലെങ്കിൽ പനിക്കൂർക്ക എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ്. നമുക്ക് വീട്ടിൽ തന്നെ വേഗം നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ തുളസിയാണ്. തുളസി ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് തന്നെ കുറച്ച് വിത്തൊക്കെ ആയിട്ട് എടുക്കുകയാണ് നല്ലത്. പിന്നെ ഞാനിവിടെ ഒരു 3-4 കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. ചുക്കില്ലെങ്കിൽ കുറച്ച് ഇഞ്ചി എടുത്താലും മതി. ഇനി ഇത് കുരുമുളകാണ്. കുരുമുളക് ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ നല്ല ജീരകം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ 5 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ വെള്ളം ഏതാണ്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചുക്ക് ഇട്ട് കൊടുക്കാം. ചുക്കിന് പകരം ഇഞ്ചിയാണ് എടുക്കുന്നതെങ്കിൽ അത് ഇട്ടാലും മതി. അടുത്തതായിട്ട് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കഞ്ഞിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കുക. ചില സ്ഥലങ്ങളിൽ ഇതിന് പനിക്കൂർക്ക എന്നാണ് കേട്ടോ പറയാറുള്ളത്. ഞാനിവിടെ 1 പിടി കഞ്ഞിക്കൂർക്കയാണ് ചേർത്ത് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് നമുക്ക് തുളസി ചേർത്ത് കൊടുക്കുക. തുളസി ഇതുപോലെ തന്നെ 1 പിടി എടുത്താൽ മതി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനി വെള്ളത്തിൽ കിടന്നിട്ട് നന്നായി തിളച്ച് ഇതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ വെള്ളത്തിലേക്ക് ആയി വരണം. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി വെള്ളത്തിൽ കിടന്ന് തിളച്ച് ഒരു എക്സ്ട്രാക്റ്റ് ഫോമിലേക്കായി വരും. അഞ്ച് മിനിറ്റ് കിടന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 5 ഗ്ലാസ് വെള്ളം കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കുടിക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ബാക്കിയുള്ളത് നമ്മളൊരു ജഗ്ഗിലാക്കിയിട്ട് ടേബിളിൽ വെച്ചാൽ മതി. കുട്ടികളൊക്കെ ഇടയ്ക്കെടുത്ത് കുടിച്ചോളും. ഇത് പ്രത്യേകിച്ച് ചവർപ്പോ കയ്പോ ഒന്നും ഇല്ലാത്തൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വേഗം കുടിച്ചോളും. അപ്പോൾ ഇങ്ങനെയുള്ള ഹോം റെമഡീസ് നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഓടാതെ വീട്ടിൽ തന്നെ നമുക്ക് അസുഖം മാറ്റിയെടുക്കാൻ കഴിയും. ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡ്രിങ്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കണിൽ ഓൾ സെലക്ട് ചെയ്യാൻ മറക്കരുതേ. താങ്ക് യു.